എടാ, ഇന്നലെ അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതൊരു നിസ്സാര സംഭവം അല്ലടാ, നിനക്കും ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നിസ്സാര കാര്യം കേൾക്കുന്നവർക്ക് നിസ്സാര കാര്യം തന്നെയാടാ, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അങ്ങനെയല്ല. അതാ ഞാൻ നിങ്ങളുടെ ആരോടും ഇത് പറയാനാ. പക്ഷെ അവൾക്ക് വല്ല കുറ്റബോധം ഉണ്ടടാ. അതുകൊണ്ട് ഇപ്പം എന്താടാ കാര്യം? എനിക്കൊരു കാര്യം അറിയാം, കോളേജ് കഴിഞ്ഞാൽ ഉടനെ പുറത്തേക്ക് പോയത് പോലും ഞാനും അവളും കൂടി കണ്ട ജീവിതത്തിനും കൂടി വേണ്ടിയാണ്. എന്നിട്ട് എന്താ ഉണ്ടായത്? എവിടെ നിന്ന് വന്ന ഒരു കൊളീഗിൻ്റെ അടുത്ത് അവൾക്ക് എൻ്റെ അടുത്ത് തോന്നി അതേ പ്രണയം തോന്നി. എന്ത് ചെയ്യാനാണ്? പക്ഷെ അവളത് എൻ്റെ അടുത്ത് പറഞ്ഞില്ലടാ. നിന്റെ അടുത്ത് മറച്ചു വെച്ച് നിന്നെ ചീറ്റ് ഒന്നും ചെയ്തില്ലല്ലോ. അത് ശരി തന്നെയാണ്, അവളത് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ചീറ്റ് ചെയ്തില്ല. അവളൊരു നല്ല കുട്ടി തന്നെയാണ്, ഞാൻ അവളെ കുറ്റമൊന്നും പറഞ്ഞതല്ല. പക്ഷെ എനിക്കിനി പഴയ പോലെ ആവാൻ പറ്റുന്നില്ലടാ, അതാണ്. എടാ, നീ അത് വലിയ വിഷയമാക്കണ്ട. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലേ, ചിലപ്പോൾ അതുകൊണ്ട് സംഭവിച്ചതായിരിക്കും. എടാ, ഇതേ ലോങ് ഡിസ്റ്റൻസ് റിലേഷനിലടാ ഞാനും ഉണ്ടായിരുന്നത്. എന്നിട്ട് എനിക്കെന്താ വേറെ ആരോട് ഇത് തോന്നാഞ്ഞേ? എടാ, ഏതൊരു റിലേഷൻ്റെയും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ബേസ് എന്താണെന്ന് എനിക്കറിയാവും. ട്രസ്റ്റാണ്. വൺസ് അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര കൂട്ടിച്ചേർക്കാൻ നോക്കിയാലും പഴയതുപോലെ ആവില്ല. ഇരുളോർമകൾ